വെൽക്കം ടു ലോസ്ഡിമെൻഷൻ. ഞാൻ പ്രവീൺ ഭാസ്കരൻ. ഇപ്പോൾ പണിപ്പുരയിലാണ്. ബാക്കിൽ കാണാൻ സാധിക്കും നമ്മുടെ കംപ്രസർ ഏറെക്കുറെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ 80% വർക്കായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതിൻ്റെ മേക്കിംഗ് വീഡിയോ, പിന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ വാങ്ങിയിട്ടുള്ള ആ എയർ ബ്രഷിൻ്റെ അതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. ഇത് രണ്ടുമാണ് ഇന്നത്തെ വീഡിയോ. നമ്മളാദ്യം ഇതിൻ്റെ ഒരു 3D ചെയ്തിരുന്നു. ഇതായിരുന്നു നമ്മുടെ പ്ലാൻ. നമ്മുടെ ഓഫീസിലെ രവീഷ് ചേട്ടനാണ് ഇത് ചെയ്തു തന്നത്. താങ്ക് യു രവീഷ് ചേട്ടാ. അതേപോലെ തന്നെ ഇതിൻ്റെ മേക്കിങ്ങിൻ്റെ ആയിട്ട് തന്നത് മിനിയേച്ചർ ക്രാഫ്റ്റേഴ്സിലെ രജീഷ് ബ്രോ ആണ്. കംപ്രസർ ഉണ്ടാക്കാൻ മെയിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് ഫ്രിഡ്ജിൻ്റെ കംപ്രസറും പഴയ റെഫ്രിജറൻ്റ് ഗ്യാസ് വരുന്ന ടാങ്കുമാണ്. എൻ്റെ ഫസ്റ്റ് വീഡിയോ ഉണ്ട് എയർ ബ്രഷിൻ്റെ അൺബോക്സിങ്, അതിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. പിന്നെ നമ്മൾ പല ഷോപ്പുകളിലും പോയിരുന്നു, വെൽഡിങ് ഷോപ്പുകളിൽ വെൽഡ് ചെയ്തൊരു സ്റ്റാൻഡ് ഉണ്ടാക്കാനായിട്ട്. പക്ഷേ ഈ എല്ലാവരും പണിത്തിരക്കിലാണ്, പിന്നെ ചില ഷോപ്പുകളിൽ തുറക്കുന്നില്ല. അങ്ങനെയാണ് നമ്മൾ അലൂമിനിയം ഫാബ്രിക്കേഷൻ്റെ ഒരു ഷോപ്പ് കണ്ടെത്തി ഇങ്ങനെ ഒരു കേസ് ഉണ്ടാക്കിയിട്ട് അതിനുള്ള ഇത് വെച്ച് വർക്ക് ചെയ്യിക്കാമെന്ന് കരുതി. വാൽവുകളൊക്കെ ഫിറ്റ് ചെയ്യേണ്ട ഭാഗത്ത് നമ്മൾ ഹോൾ ഇടിപ്പിച്ചു. എന്നിട്ട് ഇനി ഇത് ബ്രേസ് ചെയ്യണം. ഈ വാൽവുകളൊക്കെ തന്നെ ബ്രാസിൻ്റെ ആയതുകൊണ്ട്, മറ്റേത് MS ആണ് ടാങ്ക്, രണ്ടും കൂടി. അതുകൊണ്ട് വെൽഡ് ചെയ്യുന്നതിന് പകരം നമ്മൾ ബ്രേസാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ആ ടാങ്കിൻ്റെ തിക്നെസ് ഒരു 1 mm സംതിങ്ങേ ഉള്ളൂ. അപ്പോൾ വെൽഡ് ചെയ്താൽ കത്തിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മളിത് ബ്രേസ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് പ്രഷർ ഗേജാണ്. 180 PSI വരെയാണ് ഇതിൻ്റെ കപ്പാസിറ്റി ഉള്ളത്. നമുക്കിത് മതിയാകും ഏകദേശം. നമ്മുടെ എയർ ബ്രഷ് വർക്ക് ചെയ്യുന്ന പ്രഷർ എന്ന് പറയുന്നത് 30 to 50 PSI മതി. ഈ കംപ്രസർ 500 PSIയുടെയാണ് കംപ്രസർ. ഇത് 1/4 ഇഞ്ചിൻ്റെ ഒരു വാൽവാണ്. ഇതിൻ്റെ ഈ എൻഡിലേക്കാണ് നമ്മൾ എയർ ബ്രഷ് കണക്ട് ചെയ്യുന്നത്. നമുക്കിതിൻ്റെ ഫ്ലോ എപ്പോൾ കൺട്രോൾ ചെയ്യാൻ പറ്റും. പ്രഷർ ഒന്ന് കൺട്രോൾ ചെയ്ത് കൊടുക്കണമെങ്കിൽ ഇത് നമുക്കിത് ഉപയോഗിക്കാം. ഇതാണ് മോയ്സ്ചർ ട്രാപ്പർ. അതായത് കംപ്രസർ എയറിലുള്ള മോയ്സ്ചർ ട്രാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇതിപ്പോൾ ഈ ബ്രഷിന് നേരെ താഴെയായിട്ടാണ് വെച്ചിരിക്കുന്നത്. ഇനി ഞാനത് ചിലപ്പോൾ ആ ടാങ്കിൻ്റെ അടുത്തേക്ക് തന്നെ ഇത് മാറ്റാൻ സാധ്യതയുണ്ട്. അതാണ് വർക്ക് ചെയ്യുമ്പോൾ കുറച്ചുകൂടി സൗകര്യം. ഇത് സ്പ്രേ പെയിൻറ്റിൻ്റെ കപ്പാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സ്പ്രേ പെയിൻറ്റ് കപ്പും അലൂമിനിയം വയറും കൊണ്ട് ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കിയിരിക്കുകയാണ്. നമുക്ക് വർക്ക് ചെയ്യുന്ന ടൈമിൽ ഇതേപോലെ ഇത് ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ഓൾറെഡി പറഞ്ഞിരുന്നല്ലോ, ഇത് ഫ്രിഡ്ജിൻ്റെ കംപ്രസറായിരുന്നു. അത് നമ്മൾ സ്റ്റാൻഡൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതിവിടെ ഇത് ബോൾട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ എക്സോസ്റ്റ് കണക്ഷൻ നേരെ എടുത്തിട്ട് ഒരു ട്യൂബ് വഴി നമ്മൾ ടാങ്കിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിനി ടൈറ്റ് ചെയ്യണം. അതേപോലെ തന്നെ ഈ ഓൾറെഡി ടാങ്കിനൊരു വാൽവുണ്ട്. ഇത് ഓപ്പറേറ്റ് ചെയ്ത് ഇതിന് കുറച്ച് എയർ പുറത്തേക്ക് പോകും കുറേശ്ശെയായിട്ട്. അപ്പോൾ നമുക്കത് കൺട്രോൾ ചെയ്താൽ ഇപ്പോൾ എക്സ്ട്രാ ഇതിൽ പ്രഷർ അധികമായാൽ, അതായത് പ്രഷർ ഗേജ് വെച്ചിട്ടുണ്ട്, അപ്പോൾ പ്രഷർ അധികമായിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഓപ്പൺ ചെയ്യാം. കുറച്ചുകൂടി ക്യാഷ് മുടക്കി കഴിഞ്ഞാൽ കംപ്രസറിൻ്റെ കട്ട് ഓഫ് സ്വിച്ചൊക്കെ വാങ്ങാൻ കിട്ടും. അപ്പോൾ കട്ട് ഓഫ് സ്വിച്ചൊക്കെ വാങ്ങി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് പ്രഷർ ഇത് റെഗുലേറ്റ് ചെയ്തോളും. അതായത് പ്രഷർ കൂടുമ്പോൾ അത് കട്ട് ഓഫ് ആവും. വീണ്ടും നോർമൽ പ്രഷറിലേക്ക്, വർക്കിംഗ് പ്രഷറിലേക്ക് വരുമ്പോഴേക്കും സ്വിച്ച് ഓൺ ആയിട്ട് തന്നെ അത് വർക്ക് ചെയ്യും. പക്ഷേ അതിന് കുറച്ചുകൂടി എക്സ്പെൻസീവ് ആകും. പിന്നെ കുറച്ചുകൂടി ഇതുപോലെ വാൽവും സാധനങ്ങളൊക്കെ വരും. അപ്പോൾ കുറച്ചുകൂടി കോംപ്ലിക്കേറ്റഡ് ആകും. ഇതിപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. സ്റ്റിഫ് ആൻഡ് ഷൈൻ്റെ അടപ്പാണിത്. ഇത് വെച്ചാണ് നമ്മൾ എയർ ഫിൽറ്റർ ഉണ്ടാക്കുന്നത്.
ഈ എയർ ഫിൽറ്റർ ഇട്ടിട്ടില്ലെങ്കിൽ ഇതൊക്കെ പൊടിയൊക്കെ കയറിയിട്ട് കംപ്രസർ ചീത്തയാൻ സാധ്യതയുണ്ട്. അപ്പോൾ എയർ ഫിൽറ്റർ ഇടുക. പിന്നെ ഇത് മാസ്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മാസ്ക് ഉപയോഗിച്ചാൽ കോഡ് വരില്ല. അതുപോലൊപ്പം തന്നെ നമുക്കിപ്പോൾ എയർ ഫിൽറ്ററായിട്ട് ഉപയോഗിക്കാം. അങ്ങനെ കംപ്രസറിൻ്റെ എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ കണക്ഷനും നമ്മൾ ടൈറ്റ് ചെയ്തിട്ടുണ്ട്, എയർ ടൈറ്റ് ആക്കിയിട്ടുണ്ട്. ഈ കണക്ഷൻ ഒന്നുകൂടി പറയാം. ഇതിപ്പോൾ എൽ ജിയുടെ കംപ്രസറാണ്. എൽ ജിയുടെ കംപ്രസറിൻ്റെ കണക്ഷൻ എല്ലാത്തിനും തലതിരിഞ്ഞ കണക്ഷനാണ്. വേറെ കംപ്രസറിലാണ് അതിൻ്റെ കണക്ഷൻ തിരിഞ്ഞ് വരുന്നത്. പിന്നെ കണക്ഷനുകളായിട്ട് നമ്മളൊന്നും ആലോചിക്കേണ്ട, കാരണം വർക്കിംഗ് ഫ്രിഡ്ജിൽ നിന്ന് തന്നെ ഈ കംപ്രസർ എടുത്തു കഴിഞ്ഞാൽ എല്ലാവിധ കണക്ഷനും ഇതിൽ കാണും. അത് കട്ട് ചെയ്ത് തന്നെ എടുത്താൽ മതി. പിന്നെ കപ്പാസിറ്റർ അവസാനമാക്കി ഇവിടെ നമ്മൾ സൈഡിൽ ഫിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ ഉണ്ടാക്കിയെടുത്ത എയർ ഫിൽറ്റർ. ഇതാണ് ഔട്ട്ലെറ്റ്. ഔട്ട്ലെറ്റിൽ നിന്ന് നേരെ ഒരു പൈപ്പ് എടുത്തിട്ട് നമ്മൾ ടാങ്കിലേക്കൊരു കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ടാങ്കിൽ നിന്നും ഒരു ഔട്ട് എടുത്തിട്ടാണ് എയർ ബ്രഷിലേക്ക് കൊടുത്തിരിക്കുന്നത്. ഇത്രയാണ് സെറ്റപ്പ്. പ്രഷർ കൂടി വരുന്നുണ്ട്. ഇപ്പോൾ 15 ബേസ് ആയിട്ടുണ്ട്. നമ്മൾ സത്യത്തിൽ മെറ്റാലിക് പെയിൻ്റാണ് ഉദ്ദേശിക്കുന്നത് ഒഴിക്കാൻ. പക്ഷെ മെറ്റാലിക് പെയിൻറ്റ് വാങ്ങിയിട്ടില്ല. ഇപ്പോൾ വീഡിയോ എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ പെയിൻറ്റ് വാങ്ങാനും പറ്റില്ല. അതുകൊണ്ട് ഇപ്പോൾ ഫാബ്രിക്കാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ ഈ ഫാബ്രിക് ഒഴിച്ച് കഴിഞ്ഞാൽ അത്ര ഫിനിഷ് കിട്ടില്ല. ജസ്റ്റ് വർക്ക് ചെയ്യുന്നുണ്ടെന്ന് നോക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഫാബ്രിക് ഒഴിക്കുന്നത്. ഇത് നമ്മുടെ പഴയ ഒരു വണ്ടിയാണ്. ടാറ്റ വിംഗ്ലറിൻ്റെ ഒരു മോഡൽ ഉണ്ടാക്കാൻ തുടങ്ങിയിരുന്നു. പിന്നെ അത് ഒഴിവാക്കി നമുക്കതിലേക്ക് ഇതൊന്ന് അടിച്ചു നോക്കാം. അങ്ങനെ സക്സസ് ആയിട്ടുണ്ട്. പ്രതീക്ഷിച്ച പോലെ തന്നെ നമുക്ക് നന്നായി പെയിൻറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഈ എയർബ്രഷ് എന്ന് പറയുന്ന സാധനം നമ്മൾ ആദ്യമേ എഴുതാൻ പഠിക്കുന്ന പോലെയാണ്. കാരണം ഈ സാധനം പെയിൻറ്റ് മിക്സിങ്, സ്വിച്ചിൻ്റെ കൺട്രോൾ, കറക്റ്റ് പ്രഷർ എന്നിവയൊക്കെ വെച്ച് തന്നെ ഇത് വർക്ക് ചെയ്ത് സ്മൂത്ത് ആവുള്ളൂ. പലതവണ പെയിൻറ്റ് മിക്സ് ചെയ്ത് കറക്റ്റ് കൺസിസ്റ്റൻസി വന്നിട്ട് പെയിൻറ്റ് ചെയ്ത് കറക്റ്റ് ആ പെയിൻറ്റിങ് മെത്തേഡിലേക്ക് എത്തണം. അത് നമ്മൾ വർക്ക് ചെയ്ത് വരുമ്പോൾ വൃത്തിയായിട്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ എന്നും പറയാറുള്ള പോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. താങ്ക് യു.